ഹലോ എവരിവൺ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മളൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള സൂപ്പ് റെസിപ്പിയാണ്. ബ്രൊക്കോളിയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഒരു 8 മാസം മുതലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണ്. സോ ഇത് നമ്മൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വേണ്ടത് ബ്രൊക്കോളിയാണ്. ഇത് ഞാൻ ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു ഹാഫ് ആൻ അവറോളം സോക്ക് ചെയ്ത് വെച്ച് പിന്നെ നല്ല വെള്ളത്തിൽ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രൊക്കോളിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ഒരു 2 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ പെപ്പർ ഇത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ബ്രൊക്കോളി, അതും ഫൈനായിട്ട് ചോപ്പ് ചെയ്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചീസ് ക്യൂബാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഓയിൽ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ്. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒലിവ് ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. ബട്ടറാണെങ്കിൽ കുറച്ചും കൂടി ഫ്ലേവർ ഒക്കെ ഉണ്ടാകും. സോ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ റോസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നെക്സ്റ്റ് ആഡ് ചെയ്യേണ്ടത് സവാള, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. അതും നല്ലപോലെ റോസ്റ്റ് ചെയ്യുക, ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ റോസ്റ്റ് ചെയ്യുക. ബ്രൊക്കോളി നല്ല കാൽഷ്യം, അയൺ, സിങ്ക് റിച്ച് ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. കുഞ്ഞുങ്ങൾക്ക് എല്ലാ ഡെഫിഷ്യൻസിയൊക്കെ മാറാനുള്ള നല്ലൊരു വെജിറ്റബിളാണ്. ഇത് റോസ്റ്റായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. പെപ്പർ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക, കുഞ്ഞുങ്ങൾ കഴിക്കുന്ന അളവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബ്രൊക്കോളി ഇട്ട് കൊടുക്കാം. ബ്രൊക്കോളിയും നല്ലപോലെ റോസ്റ്റ് ചെയ്ത് നല്ലപോലെ വെന്ത് വരണം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ വേവ് നല്ലപോലെ ശ്രദ്ധിക്കുക, നല്ലപോലെ വേവിക്കുക. നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു ക്ലോസ് ടു ഒരു 5 മിനിറ്റ്സ് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് സ്റ്റിർ ചെയ്ത് കൊടുക്കുക, അടി പിടിക്കാതായിട്ട് നോക്കുക. ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. ബ്രൊക്കോളി വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഷ്രിങ്കായിട്ട് വരും. സോ അത് വെന്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതായിരിക്കണം ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അരച്ച് നല്ല പേസ്റ്റ്, ഒട്ടും തരികളൊന്നും ഇല്ലാതെ നല്ല പേസ്റ്റ് ഒരു രൂപത്തിൽ അരച്ചെടുക്കാം. വീണ്ടും നമുക്കിത് പാൻ വെച്ചിട്ട് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രൊക്കോളി തന്നെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. ഇതൊരു ക്രഞ്ചി ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആഡ് ചെയ്യുന്നതാണ്. ഇത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് താല്പര്യമില്ല, നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. അതൊന്ന് നല്ലപോലെ റോസ്റ്റായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ തിക്നെസ്സിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആക്കാം. ഭയങ്കര വാട്ടറി ആയിട്ട് വേണമെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം. അതല്ലെങ്കിൽ തിക്കായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിക്കാം. ഇത് വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ ചീസ് ക്യൂബാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചീസ് ഇടുന്നത് ഒരു ക്രീമി ഫീൽ കിട്ടാനും നല്ലൊരു ഫ്ലേവറായിരിക്കും. പിന്നെ കാൽഷ്യം റിച്ച് ആയിട്ടുള്ളതുമാണ്. സോ അത് ഞാനൊരു 2 ക്യൂബ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അറ്റ് ലാസ്റ്റ് കുറച്ച് മല്ലിയില അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു സൂപ്പ് റെസിപ്പിയാണ്.
ഫൈനലി നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ ഒന്ന് തൂവി കൊടുക്കാം കുഞ്ഞുങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്. എന്തായാലും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കുക. ഈ ഒരു 8 മാസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇതൊരു മീൽ ഓപ്ഷനായിട്ട് തന്നെ കൊടുക്കാം. കുറച്ച് മുതിർന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു സ്നാക്ക് ഓപ്ഷനായിട്ടും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.